ഗോപിനാഥ് മുതുകാടിൻ്റെ ഇഷ്യൂ ആരൊക്കെയാണെന്നൊന്നും കറിയില്ല. കാരണം വലിയ വലിയ മീഡിയയിലൊന്നും ഞാൻ ഈ സാധനം കണ്ടില്ല. ചെറിയ ചെറിയ മീഡിയകൾ മാത്രമാണ് എടുത്തോളൂ. കാരണം വെച്ചാൽ മുതുകാട് അത്ര ടോപ്പ് എൻഡിൽ എടുക്കുന്ന ഒരാളാണ് ഇപ്പോഴത്തെ നിലവിൽ കേട്ടോ. കാരണം വെച്ചാൽ കുറേ ചാരിറ്റിയും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് പൈസയും കാര്യങ്ങളും മുപ്പരിക്ക് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് വലിയ വലിയ റിലേഷൻ ഉണ്ട്. അതുകൊണ്ട് വലിയ മാധ്യമങ്ങളിലൊന്നും ഞാൻ ഈ സാധനം കണ്ടില്ല. ചെറിയ ചെറിയ കുറേ മാധ്യമങ്ങൾ മീഡിയക്കാർ മാത്രമാണ് ഇതെടുത്ത് നടന്നത്. ഈ സംഭവം നടന്നിട്ട് 10 ദിവസം, ന്യൂ ഇയറിന് മുന്നേ നടന്നൊരു സംഭവമാണ്. എന്നിട്ട് ഇന്ന് 10-ാം തീയതി ആയിക്കണ്. എന്നിട്ടും ഈ സാധനം ഞാൻ വലിയ മാധ്യമങ്ങളിൽ, പേഷ്യാൻറ്റോ അല്ലെങ്കിൽ 24 പോലത്തെ വലിയ വലിയ മീഡിയയിൽ ഞാൻ ഈ സാധനം കണ്ടില്ല കേട്ടോ. അപ്പോൾ സി പി ശിഹാബ് തന്നെ പറയുന്നുണ്ട് സി പി ശിഹാബിൻ്റെ അവിടെ നിന്ന് മോശമായ അനുഭവങ്ങളാണ് നേരിട്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ അതിന് തെളിവും മൂപ്പരെ കയ്യിൽ ഇഷ്ടം പോലെ തെളിവുണ്ട്. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്ന് വെച്ചാൽ മുതുകാടിനെ പോലത്തെ ആൾക്കാർക്ക്, അതായത് നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് നന്നായിട്ട് ആളുകളെ പറ്റിക്കാൻ പറ്റും എന്നൊരു സംഭവമുണ്ട്. അത് സത്യമാണ്. അല്ലെങ്കിൽ ഇതേപോലത്തെ വലിയൊരു മുതുകാട് ഇപ്പോഴും ഇനി ന്യായീകരിക്കുക എന്നല്ല, മുതുകാടിൻ്റെ കയ്യിൽ തെളിവോ മുതുകാട് പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. ശിഹാബിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ തെളിവും വെച്ചിട്ടാണ് ശിഹാബ് എല്ലാ മീഡിയയിലും ഇത് പറയണത്. പക്ഷേ ഇവിടുത്തെ മീഡിയക്കാരും ഈ ശിഹാബിൻ്റെ കൈക്കുള്ള സാധനം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒന്നും, കാരണം മുതുകാടിൻ്റെ കൈക്കുള്ള മുതുകാട് പറയട്ടെ എന്നാലേ ഇവരെ വലിയ മീഡിയക്കാർ ഇതാക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ മുതുകാടിൻ്റെ വലിയ മീഡിയയിലുള്ള സംസാരങ്ങളൊക്കെ മുതുകാട് അതേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും മുതുകാടിനേറ്റ് നമുക്കൊരു ബഹുമാനം ഉണ്ടായിരുന്നു, അതിപ്പോൾ എന്തായാലും പോയി കിട്ടി. കാരണം വെച്ചാൽ എന്തായാലും ചാരിറ്റിയൊക്കെ ആകുമ്പോൾ ആൾക്കാർ ഇതേമാതിരി പൈസ കുമിഞ്ഞു കൂടുമ്പോൾ ഈ പൈസയായിട്ട് എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ ഓരോന്ന് കാട്ടിക്കൂട്ടും. ഇതേപോലെ കുറേ ആൾക്കാർ ഈ കുട്ടികളെ കണ്ടിട്ടാണ് പൈസ കൊടുക്കുന്നത്. അത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം ബിസിനസ്സിൻ്റെ ലാഭത്തിന് വേണ്ടി മുതുകാടെടുത്ത് ചിലവാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇന്നേ പോലത്തെ ആൾക്കാർ വിശ്വസിക്കില്ല. പിന്നെ ഇതിൻ്റെ അപ്പുറമുള്ള ആൾക്കാർ ഓ ദൈവമാണെന്ന് കണ്ടു നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓർക്ക് വേണമെങ്കിൽ വിശ്വസിക്കുക. കാരണം അവർക്ക് വേറെ മാറ്റാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അപ്പോൾ മുതുകാട് സാർ ഇനിയിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞിട്ടും കുറേ അമ്മമാരും അവിടെ പഠിക്കുന്ന കുട്ടികളെ ഒരുപാട് അമ്മമാരും ഈ കംപ്ലയിൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് മുതുകാട് സാറ് ഞാൻ വിളിപ്പിക്കാൻ വേണ്ടി കുറേ കുട്ടികളെ ഇറക്കിയിട്ട് പല മീഡിയകളിലും ചിലപ്പോൾ ഇറക്കാൻ ചാൻസ് ഉണ്ട്. അത് സാറ് സാറിൻ്റെ കയ്യിൽ വെച്ചോ ആ അടവൊക്കെ. ഇവിടെ ആൾക്കാർക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി വലിയ മീഡിയക്കാരെ ഈ പൈസൻ്റെ പവറൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എടുത്ത് കാണിക്കില്ല. ചെറിയ മീഡിയയിലൊക്കെ എന്തായാലും ഇത് സാധനം കത്തുന്നുണ്ട്. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും. എമ്മാതിരി കുറെ പരിപാടിയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്തായാലും.